ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജാപ്പനീസുകാരുടെ ഒരു സ്കിൻ വൈറ്റനിങ് റൈസ് മാസ്കിൻ്റെ റെമഡി ആയിട്ടാണ് കേട്ടോ. അവിടെ സ്കിൻ കെയർ എടുത്ത് നോക്കുകയാണെങ്കിൽ ജാപ്പനീസ് മാത്രമല്ല കൊറിയൻസ് ചൈനീസ് ഇവരൊക്കെ പെടും കേട്ടോ. അവിടെയൊക്കെ ഒരു സ്കിൻ കെയർ എടുത്ത് നോക്കുമ്പോൾ അവരതിനകത്ത് മെയിനായിട്ട് ചേർത്തിരിക്കുന്ന ആൾക്കാരാണ് റൈസ്, മിൽക്ക്, ഫ്ലാക്സീഡ്. ഫ്ലാക്സീഡൊക്കെ നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് ആ ഒരു ഏജിങ് ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ അവർ ഏത് സ്കിൻ കെയർ എടുക്കണമെങ്കിലും അതിനകത്ത് അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും കേട്ടോ, മസ്റ്റായിട്ട്. അപ്പോൾ അതുപോലത്തെ ഒരു അടിപൊളി മാസ്കാണ് നിങ്ങളോട് ഇപ്പം നോക്കി കാണാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് വേവിച്ചെടുത്തിട്ടുള്ള റൈസാണ് കേട്ടോ. നമ്മുടെ ചോറാണ്, ഉപ്പിടാത്ത ചോറ് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് അത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള പാലും കൂടി ചേർത്ത് അങ്ങ് അരച്ച് കൊണ്ടുവന്നിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഫിൽട്ടർ ചെയ്താലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, തടുതിരയായിട്ട് കിടക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതങ്ങ് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു നമ്മൾ അരച്ചെടുത്തിട്ടുള്ള റൈസ്, വേവിച്ചെടുത്ത ആ ഒരു റൈസ് ഈ ഒരു അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അടുത്തായിട്ട് ചേർത്തെടുക്കാൻ പോകുന്ന ആളെന്ന് പറയുന്നത് കോൺഫ്ലോറാണ് കേട്ടോ, നമ്മുടെ ചോളമാവാണ്. ചോളമാവ് ഇതിനകത്തേക്ക് നമുക്ക് ഈ ഒരു കൂട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതായത് നല്ല തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തിക്കായിട്ട്, അതല്ല ലൂസ് കൺസിസ്റ്റൻസി മതിയെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാവ് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലോർ നമ്മുടെ ചോളപ്പൊടിയാണ് പിന്നീട് ചേർക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് റെഡി ആയിട്ടോ. നിങ്ങൾക്ക് ഇത് ഇതുപോലെ അങ്ങ് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, ഒരു പ്രശ്നമില്ല. പക്ഷേ എന്താ ഒരു നെഗറ്റീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാക്ക് ഉപയോഗിച്ച് കഴുകുന്ന സമയത്ത് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിന് ഡ്രൈ ആവും. കാരണം നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന കോൺഫ്ലോർ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് ലൈറ്റൈൻ ചെയ്യുകയും ഒപ്പം തന്നെ നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കുകയും ചെയ്യും. അപ്പോൾ നോർമൽ ടു ഓയിൽ സ്കിന്നുകാർ നിങ്ങൾക്ക് ഇതേപടി അങ്ങ് ഉപയോഗിക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു മാറ്റവും വരുത്തണ്ട കേട്ടോ. നിങ്ങൾ ഇതേപോലെ അങ്ങ് ഫേസിൽ അപ്ലൈ ചെയ്ത് ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ട് ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. കഴുകിയതിന് ശേഷം നല്ലൊരു ഫേസ് മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഫേസ് ജെല്ലോ നിങ്ങളുടെ സ്കിന്നിന് യോജിച്ചിട്ടുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇനി ഡ്രൈ സ്കിന്നുകാർക്കുള്ള ടിപ്പാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിരിക്കുന്ന നമ്മൾ ഗ്ലിസറിനാണ്, വെജിറ്റബിൾ ഗ്ലിസറിനാണ്. അതൊരു ഹാഫ് ടീസ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്ക് റൈസ് മാത്രം ഉപയോഗിക്കുമ്പോൾ ഈ ഒരു ഫീല് വരില്ല, കോൺഫ്ലോർ ചേർക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഡ്രൈനെസ് തോന്നിക്കുന്നത് കേട്ടോ. പിന്നീട് നമ്മുടെ സ്കിന്നിനെ യോജിച്ചിട്ടുള്ള ഒരു ഓയിൽ കൂടി ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏതായാലും കുഴപ്പമില്ല, കുരു വരില്ല എന്ന് ഉറപ്പുള്ള ഏത് ഓയിലായാലും കുഴപ്പമില്ല. അത് അങ്ങ് ഇതിനകത്തേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഇത് നിങ്ങൾ ഡ്രൈ സ്കിന്നുകാരും ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പുറത്തേക്കും നോട്ട് ചെയ്യുക, ഓയിലി സ്കിന്നുകാരും നോർമൽ ടു സ്കിന്നുകാരും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മെത്തേഡിൽ അങ്ങ് ഫോളോ സ്റ്റോപ്പ് ചെയ്തിട്ട് അങ്ങ് ഫോളോ ചെയ്യുക. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഈ പറഞ്ഞ രണ്ട് കാര്യം കൂടി എക്സ്ട്രാ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഗ്ലിസറിനും വെജിറ്റബിൾ ഗ്ലിസറിനും അതുപോലെ തന്നെ ഓയിലും, നമ്മുടെ സ്കിന്നിലേക്ക് സ്യൂട്ടായിട്ടുള്ളൊരു ഓയിലും അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിതങ്ങ് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് മാക്സിമം നിങ്ങൾക്ക് നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിൽ റൈസ് ഉണ്ടാവും, നമ്മൾ ഡെയിലി വെക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാതെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കി ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ കട്ടിയിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. കട്ടിയിൽ അപ്ലൈ ചെയ്ത് ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം ഇത് വാഷ് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ തന്നെ ഒരു 3-7 ഡേയ്സ് ആകുമ്പോൾ തന്നെ നല്ല രീതിയിൽ നിങ്ങളുടെ സ്കിൻ ടോണ് ചേഞ്ച് ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. അതൊരു 10 ഡേയ്സ് ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് മങ്ങിത്തുടങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനിയൊരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നതായിരിക്കും. ടാറ്റ, ബൈ ബൈ ഫ്രം ഷംന.